സ്നേഹമല്ല, അതെയും താണ്ടി പുനിതം. എന്താണ് പുനിതം? പറയൂ. അല്ല, എനിക്കും അറിയത്തില്ല, അതേ ചോദിച്ചേ. എന്തോ ഭയങ്കര ദൈവികമാണ് മനുഷ്യരുടെ സ്നേഹമല്ല, അതെയും താണ്ടി ഭയങ്കര ആന്ന്. അപ്പൊ അത് മാത്രം ഒന്ന് പാടിത്തരാവോ? മനിതറുടർന്നു കൊള്ള ഇത് മനിത കാതലല്ല, അതെയും താണ്ടി. 10,000-കണക്കിന് ആൾക്കാരുണ്ട്. ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ ഒന്ന് ഒച്ചയെടുക്കാനാണ്. മനിതറുടർന്നു കൊള്ള ഇത് മനിത കാതലല്ല, അതെയും താണ്ടി. സൂപ്പർ. അഭിരാമി